എങ്ങനെ നമുക്ക് മാനസിക പിരിമുറുക്കം ഇല്ലാതാക്കാം, എപ്പോഴും സന്തോഷമായിട്ടിരിക്കാം, അതിന് നമ്മുടെ റിയൽ ലൈഫിൽ നമുക്ക് സ്വീകരിക്കാവുന്ന നിത്യജീവിതത്തിൽ നമുക്ക് അഡാപ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന നാല് പ്രധാനപ്പെട്ട പോയിന്റ്സ് ആണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ലൈഫിൽ എപ്പോഴും സന്തോഷമായിട്ടിരിക്കാൻ ആഗ്രഹിക്കാത്ത ആരാണുള്ളത്? അല്ലെ, ഒരു ടെൻഷനും ഇല്ലാതെ വളരെ സ്വസ്ഥമായിട്ട് എപ്പോഴും ചിരിച്ചുകൊണ്ട് സ്ട്രെസ് ഫ്രീ ലൈഫ്, അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം അല്ലെങ്കിൽ ഏറ്റവും വലിയ സമ്പന്നത എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. വളരെ സമാധാനത്തിൽ ജീവിക്കുക, നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ എല്ലായിടത്തും പോകാനും എല്ലാം ചെയ്യാനും പറ്റുന്നുണ്ട്, പക്ഷെ സ്വസ്ഥതയുണ്ട്, കുറെ പൈസയൊന്നും ആവശ്യം ഇല്ല. ആ സ്വസ്ഥതയും സമാധാനമാണ് നമുക്ക് ഏറ്റവും വലുത്. ആരോഗ്യം ഉണ്ടായിരിക്കണം. അപ്പോൾ അങ്ങനെ സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സാധിക്കാത്ത കുറെ കാര്യങ്ങൾ നമ്മുടെ ചുറ്റുപാടുണ്ട്. അതിന്റെ ഫസ്റ്റ് തിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ട്രെസ് തന്നെയാണ്. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പഴകുകയും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ദേഷ്യപ്പെടുകയും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് സങ്കടപ്പെടുകയും ചെറിയ ചെറിയ കാര്യങ്ങൾ അതേപോലെ നമ്മളെ സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. നമ്മളൊക്കെ മനുഷ്യരാണ് അല്ലെ. മനുഷ്യരുടെ ആ ഒരു ലൈഫ് ജേർണി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ്. സിംപ്ലസ്റ്റ് അല്ലെങ്കിൽ സ്മോളസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മതി നമ്മളെ സന്തോഷിപ്പിക്കാനും സങ്കടപ്പെടുത്താനും. അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് ചിലപ്പോൾ നമുക്ക് എന്ത് നൽകുന്നത്, പിരിമുറുക്കം, സ്ട്രെസ് സമ്മാനിക്കുന്നത്, നമ്മുടെ സന്തോഷം തല്ലിക്കെടുത്തുന്നത്. അപ്പൊ ഈ പിരിമുറുക്കമൊക്കെ ഒഴിവാക്കാൻ സഹായിക്കുന്ന നാല് പ്രധാനപ്പെട്ട പോയിന്റ്സ് നമുക്കിന്ന് സംസാരിക്കാം. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ഫാമിംഗ് പെറ്റ്സ്. ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഹോബീസ് എന്ന് നമുക്ക് പറയാം, അതേസമയം ഹോബീസിനേക്കാളും കൂടുതൽ നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന ടാഞ്ചബിൾ ആയിട്ടുള്ള ഇംപേഴ്സണൽ വ്യക്തികളല്ലാത്ത എന്തെങ്കിലും ഒരു കാര്യത്തിൽ മുഴുകിയിരിക്കാം. നമ്മൾ വിചാരിക്കും വായന ഇതുപോലെ, വായനയല്ല, പ്രകൃതിയിലേക്ക് ഇറങ്ങിയിട്ട് അല്ലെങ്കിൽ നമുക്ക് പുറത്തെ എൻവിറോൺമെന്റ് എന്തെങ്കിലുമൊക്കെ ആക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കാം. ഈ ഫാമിംഗ് ചെയ്യുന്ന കുറെ ആൾക്കാർ അവരെ സ്ട്രെസ് ഓവർകം ചെയ്തതായിട്ട് പറയപ്പെടുന്നു. അതേപോലെ പെറ്റ്സ് ഉള്ളവർക്ക് ഡിപ്രഷനിൽ നിന്ന് പുറത്തു വരാൻ സാധിച്ചതായിട്ട് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഒരു സിമ്പിൾ എക്സാമ്പിൾ മലയാളികൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റാം. വരനെ ആവശ്യമുണ്ട് എന്നുള്ള ചിത്രത്തിൽ സുരേഷ് ഗോപി ഒരു പട്ടിനെ വാങ്ങിയ കഥയുണ്ടല്ലേ. നമ്മുടെ സ്വഭാവത്തിനനുസരിച്ച് പെരുമാറുന്ന മൃഗങ്ങളുണ്ട്. ചില ആൾക്കാർ കാമൻ ക്വൈറ്റ് ആണെങ്കിൽ എന്ത് ചിന്തിക്കും, കുറച്ച് കിളികളെ വളർത്താം, അല്ലെങ്കിൽ കുറച്ച് മുയൽ കുഞ്ഞുങ്ങളെ വളർത്താം, പൂച്ചക്കുട്ടികളെ വളർത്താം. പണ്ട് ഈ പേരിലെ ഇഷ്ടം കാരണം, അതായത് ലവ് ബേർഡ്സ്, ഓ എന്ത് സ്നേഹമുള്ള പക്ഷികളാണെന്ന് കരുതിയിട്ട് ഞങ്ങളൊരു നാല് ലവ് ബേർഡ്സിനെ വാങ്ങിച്ചു. ഒന്ന് ഞങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ പറന്നുപോയി, ഇണങ്ങിയേയില്ല. പിന്നെയുള്ള രണ്ടെണ്ണത്തിൽ, ഒന്നിനെയാണെങ്കിൽ രണ്ടെണ്ണം കൂടി ചേർന്നിട്ട്, മൂന്നെണ്ണം ഉണ്ടായിരുന്നു, അതിൽ ഒന്നിന് രണ്ടുപേരും കൂടി ചേർന്നിട്ട് തല്ലി കൊത്തി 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 തലയിലൊക്കെ ചോര വന്നു. അങ്ങനെ നമ്മൾ വേഗത്തിന് ഒഴിവാക്കുകയാണ് ചെയ്തത്. പേരിൽ മാത്രമേ ഒറ്റകൾക്കൊക്കെ സ്നേഹമുള്ളൂ, ചുമ്മാ പറഞ്ഞാൽ കേട്ടോ. അപ്പൊ നമ്മുടെ ക്യാരക്ടറിനനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ള, നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്ന എന്തെങ്കിലും കിളികളെയോ പെറ്റ്സിനെയോ എന്തിനെങ്കിലും വളർത്താൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഫാമിംഗ്, അതിൽ പൂക്കൾ ഇഷ്ടമുള്ള ആളുകളുണ്ട്, പച്ചക്കറികൾ ഇഷ്ടമുള്ള ആളുകളുണ്ട്, ഫ്രൂട്ട്സ് ഇഷ്ടമുള്ള ആളുകളുണ്ട്, ഇലകൾ, ഭംഗിയുള്ള ഇലകൾ, അതേപോലെ മരുഭൂമിക്ക് സമാനമായിട്ടുള്ള കുറച്ച് ഈ നനയ്ക്കാൻ ആവശ്യമില്ലാത്ത ചില ചെടികൾ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഇഷ്ടം നൽകുന്നത്? പെറ്റ്സ് ഫാമിംഗ്, അതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക. രണ്ടാമത്തത്, എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. നമുക്ക് ഈ സ്ട്രെസ് വരുന്നത് നമ്മുടെ സന്തോഷം ഇല്ലാതാവുന്ന എപ്പോഴാന്ന് അറിയോ, കുറേ ഫ്രീ ടൈം കിട്ടുമ്പോഴാണ്. നമ്മൾ വെറുതെ ഇരിക്കാൻ ഒന്നും ചെയ്യാനില്ല, ഒരു ജോലിയും ഇല്ല ചെയ്യാൻ വേണ്ടിയിട്ട്, ഒന്നുമില്ല ചെയ്യാൻ, ചെയ്യാനൊരു മൂടുമില്ല. അപ്പം നമ്മൾ ഇങ്ങനെ ചിന്തിക്കുക, അയ്യോ പണ്ട് എത്രമാത്രം പൈസ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, പണ്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്ത ആളാണ്, പണ്ട് എങ്ങനെയൊക്കെ ജീവിച്ച ആളാണ്, പക്ഷെ ഇപ്പം എൻ്റെ കയ്യിൽ ഒന്നുമില്ല. ഈ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് പാസീവ് ടൈമിലാണ് ഇങ്ങനത്തെ ചിന്തകൾ വരുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ കുറച്ച് ആക്റ്റീവാകാൻ ശ്രമിക്കാം. ഇനി നേരെ ഓപ്പോസിറ്റ് ചിന്തിച്ചോളൂ, നിങ്ങൾക്ക് ഒട്ടും സമയമില്ല, ഭയങ്കര ഓട്ടം പോച്ചിലാണ്, അയ്യോ തളർന്നുപോയി, ഇങ്ങനെ തോന്നുന്നവരാണെങ്കിൽ നിർബന്ധമായിട്ടും ഒരു ദിവസമെങ്കിലും ലീവ് എടുത്തിട്ട് നിങ്ങൾക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫുൾ ഡേ നിങ്ങൾക്കായിട്ട് ഇരിക്കുക. ഇനി മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റുക. മനസ്സ് തുറന്ന് സംസാരിക്കാൻ നിൽക്കുന്ന സമയത്ത്, അതായത് ഒരു സുഹൃത്തിനെ തിരഞ്ഞെടുക്കുമ്പോൾ, ഒരു മെന്ററിനെ തിരഞ്ഞെടുക്കുമ്പോൾ, ഒരു വ്യക്തിയുടെ നമ്മുടെ കാര്യങ്ങൾ പറയാനും സംസാരിക്കാനായിട്ട് നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ വ്യക്തി വളരെ നമ്മളായിട്ട് സ്നേഹമുള്ള ആളാണോ എന്ന് നിർബന്ധമായിട്ട് നമ്മൾ ചിന്തിക്കണം. കാരണം നമ്മൾ എന്തെങ്കിലും നെഗറ്റീവ്സ് പറയുമ്പോൾ, നമ്മുടെ പ്രശ്നങ്ങൾ തുറന്നു പറയുമ്പോൾ, അത് പിന്നീട് നമുക്കെതിരെ ഉപയോഗിക്കാൻ പറ്റുന്ന ആയുധങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന ആളുകളെ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, വിശ്വസിച്ച് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കരുത്. അത് വലിയൊരു കാര്യമാണ് കേട്ടോ. നമ്മുടെ സുഹൃത്തുക്കൾക്ക് നമ്മളെ സങ്കടങ്ങളിൽ നിന്ന് കരകയറ്റാൻ, അതുപോലെ പുതിയൊരു പ്രശ്നത്തെ കൊണ്ട് ചാടിക്കാനും പറ്റും. ഇപ്പൊ മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കാം. ഇതിൽ നമ്മൾ മലയാളികൾക്ക് പറഞ്ഞുതരാൻ ഒരു സ്റ്റോറി ഉണ്ട്, നമുക്ക് സിമ്പിൾ ആയിട്ട് നമ്മുടെ മലയാളികൾക്ക് പറഞ്ഞുതരാൻ ഒരു കഥയുണ്ട്. കുമ്പളങ്ങി നൈറ്റ്സ്
സൗബിൻ എന്ത് ചെയ്യാണ്, ഒരു സൈക്യാട്രിസ്റ്റിനെ പോയിട്ട് എന്താണ് പ്രശ്നം, ഒന്ന് കരഞ്ഞപ്പോ തീരാവുന്നത്. അങ്ങനെ നമുക്ക് പോയി സ്പെൻഡ് ചെയ്യാൻ ഒരു ചുമൽ അല്ലെങ്കിൽ ഒരു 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 ഷോൾഡർ ആവശ്യമാണ്. അത് ആപ്റ്റ് ആയിട്ടുള്ളതാണോ എന്ന് നോക്കിയ ശേഷം മാത്രം ചാരുക എന്നുള്ളതാണ്. ഇനി നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ലൈഫിൽ നമ്മൾ എവിടെയാണ് നിൽക്കുന്നത് എന്നതിനെ കുറിച്ചൊരു ബോധം ഉണ്ടാക്കണം, നന്ദി ഉണ്ടാക്കണം. അതായത് നമുക്ക് ഒരുപാട് നന്മകൾ നമ്മുടെ ജീവിതത്തിലുണ്ട്, നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്, നമ്മളതൊന്നും കാണുന്നില്ല. ഇപ്പൊ നിങ്ങളുടെ സാലറി 15,000 അല്ലെങ്കിൽ 20,000 25,000 30,000, നമ്മൾ പറയാം അയ്യോ ഇത്രയും വാടക കൊടുക്കുന്നുണ്ട്, ഇത്രയും സാധനം മേടിക്കുന്നുണ്ട്, കുട്ടികളുടെ ഫീസിന് തീർത്തകയുന്നില്ല, ഇങ്ങനെ എന്ത് പറഞ്ഞായാലും വേണ്ടില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കാം, 10,000 പോലും മാസം സാലറി ഇല്ലാതെ 8,000-9,000 വർക്ക് ചെയ്യുന്നവർ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. നമ്മളിപ്പം ഒന്നുമില്ലെങ്കിൽ വിശേഷാവസരങ്ങളിൽ ദിവസം ഡ്രസ്സ് ഇടുന്നുണ്ട് അല്ലേ. ഒന്ന് പോയി നോക്കിക്കേ, നമ്മുടെ മിഠായി തെരുവിലോ അല്ലെങ്കിൽ ട്രിവാൻഡ്രം ടൗണിലോ കൊച്ചിയിലോ എവിടെ പോയാലും ഉടുതുണിക്ക് വേറെ ഒരു ഡ്രസ്സ് ഇടാൻ പറ്റാത്ത ഒരുപാട് കുട്ടികളെ നമുക്ക് റോഡിൽ കാണാം അല്ലേ. അപ്പൊ അതൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മൾ എത്രയോ ഭാഗ്യവാന്മാരായിട്ടാണ് ജീവിക്കുന്നത്. അവിടെ നമ്മുടെ പൊട്ടൻഷ്യൽ തിരിച്ചറിഞ്ഞ് നമ്മുടെ ലൈഫിനെ കുറിച്ച് ഇങ്ങനെയെങ്കിലും ജീവിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു കൃതജ്ഞത നമ്മുടെ ലൈഫിൽ വേണം. നമ്മളെപ്പോഴും എന്താ അറിയോ ചെയ്യുക, രണ്ട് തരത്തിലാണ് ആൾക്കാരുള്ളത്. ഒന്നുകിൽ നമ്മളെക്കാളും നന്നായിട്ട് ജീവിക്കുന്ന ഈ അംബാനീനെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആക്ട്രസ് സണ്ണി ലിയോണിനെയോ നമ്മുടെ പ്രമോദിനെയോ ദിലീപേട്ടനെയോ അല്ലെങ്കിൽ മമ്മൂക്കനെയോ ദുൽഖർ സൽമാനെയൊക്കെ തോന്നി പറയും വരെയൊക്കെ ജീവിതം അല്ലേ, ദുൽഖർ മമ്മൂട്ടീൻ്റെ മോനായതുകൊണ്ട് എന്ത് സുഖമായിട്ടാണ് ജീവിക്കുന്നത് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും, അസൂയപ്പെടും. അതേപോലെ ഇങ്ങനെ അവരെ കുറിച്ച് ഇങ്ങനെ പറയും, അങ്ങനെ ആവാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് പറയാറുണ്ട്. അതേപോലെ വേറൊരു തരത്തിൽ നമ്മൾ ചിന്തിക്കുക എന്താ വെച്ചാൽ, നമ്മളെക്കാളും താഴ്ന്ന അത്ര ക്യാഷിനകത്ത് ഇവരാണ് നമ്മൾ സംസാരിക്കാൻ വരുന്നത്, ഞാൻ ഇങ്ങനെയാ ജീവിക്കുന്നത്, ഇവർക്ക് ഇത് പറയാൻ എന്ത് യോഗ്യതയുണ്ട്, നമ്മൾ അഹങ്കാരത്തോടെ മറ്റുള്ളവരെ തുച്ഛീകരിച്ച് സംസാരിക്കും. ആക്ച്വലി നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് പറയുക, നമ്മളെക്കാളും പണമുള്ള ആളുകളെ കാണുന്ന സമയത്ത് അവരെ പോലെ ആകാൻ ഒരു ഇൻസ്പിറേഷൻ മാത്രമായിട്ട് എടുക്കുക. നമ്മളെക്കാളും പാവപ്പെട്ടവരെ കാണുന്ന സമയത്ത് ഇത്രയും നന്നായിട്ട് ഞാൻ ജീവിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു നന്ദി, നമ്മുടെ സ്വന്തം ജീവിതത്തിനോടുള്ളൊരു സ്നേഹം പ്രകടിപ്പിക്കുക. അപ്പം തന്നെ നമ്മുടെ ഒട്ടുമിക്കാലും സ്ട്രെസ്സ് മാറും, നമ്മുടെ പ്രശ്നങ്ങൾ മാറും, സങ്കടങ്ങൾ മാറും. ഒന്നും ചിന്തിക്കാനില്ലാത്തവർക്കാണ് വെറുതെ ഇരുന്ന് കരയാനും കുറ്റം പറയാനും ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ടോക്ക് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. ഇതുവരെ ടാറ്റ, ബൈ ബൈ.